തുരീക്കത്തിന്റെ ഔലിയാക്കളെ തേടി മുറബികളെ തേടി പിടിച്ച് നടക്കുന്നതിന് പകരം നമ്മുടെ കയ്യിലേക്ക് അല്ലാഹു തആല നൽകിയ രണ്ട് മശായിഖുമാർ, ഒന്ന് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ അനിഷേധനായ സെക്രട്ടറി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണെങ്കിൽ അത് കേരളത്തിലല്ല, കർണാടകയിലല്ല, ഇന്ത്യക്കകത്തു മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലോ ലോകരാഷ്ട്രങ്ങളിലുള്ള ഉലമാക്കൾ പോലോ മഹാനായ ശൈഖ് അഹമ്മദ്, ബഹുമാനപ്പെട്ട അബൂബക്കർ ബിൻ അഹമ്മദ് എന്ന ഓമന പേരില്, അബുൽ ലൈത്താം എന്ന ഓമന പേരില്, സുൽത്താനുൽ ഉലമ എന്ന ഓമന പേരില് അറിയപ്പെട്ട ഒരു പണ്ഡിതന് ഈ നൂറ്റാണ്ടിലെ ഉസ്താദായ സുൽത്താനുൽ ഉലമ ഉസ്താദല്ലാത്ത ഒരു ആലിമും കടന്നുപോയിട്ടില്ല. അങ്ങനത്തെ